ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മിൽക്ക് പുഡിംഗ് ആണ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. വളരെ സോഫ്റ്റായ സ്വീറ്റായ ഒരു പുഡിംഗ് ആണ്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ലിറ്റർ നമ്മുടെ പാക്കറ്റ് പാലാണ് എടുത്തേക്കണത്. അതൊന്ന് പൊട്ടിച്ചൊഴിക്കാൻ പോണേണ്. പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണേണ്. മധുരമൊക്കെ ഓരോരുത്തരുടെ പാകം പോലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അരക്കപ്പ് നിങ്ങൾക്ക് അരക്കപ്പ് എടുത്തിട്ട് പഞ്ചസാരക്ക് മധുരം പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് 5 ടീസ്പൂൺ കോൺഫ്ലവറാണ് എടുത്തേക്കണത്. അത് ചേർത്ത് കൊടുക്കണേണ്. ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ സേമിയയുടെ വീഡിയോ മാംഗോ സേമിയ പുഡിംഗ് ഉണ്ടാക്കിയപ്പോൾ സിമ്പിളായിട്ടുള്ള പുഡിംഗ് കാണിക്കാത്തത് എന്താണെന്ന് ചോദിച്ച്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് തയ്യാറാക്കണേ കേട്ടോ. 3, 4, 5 അതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ കുറച്ച് വാനില എസൻസും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അടുപ്പ് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കണേന്ന് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു അല്പം ഉപ്പ്, നമ്മുടെ പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു അല്പം ഒരു നുള്ളിൽ ഉപ്പിട്ട് കൊടുക്കണേന്ന് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാരയും ഈ കോൺഫ്ലവറും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. കോൺഫ്ലവർ ഇട്ടേക്കണോണ്ട് എളുപ്പത്തിൽ ഇത് അടിക്കി പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി തന്നെ ഇരിക്കണം കേട്ടോ. അത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കണത്. ഞാൻ ഒന്ന് കുറുകണ വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിങ്ങനെ ഇളക്കി കുറുകി കുറുകി വരുന്നത് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓൺ ഫുള്ളിലായിരുന്നു വെച്ചത്. ഞാനതൊന്ന് തീ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലൊക്കെ എത്തുമ്പോഴത്തേക്കും നമുക്കൊന്ന് വേഗം ഇത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് അധികം ജോലിയൊന്നുമില്ലല്ലോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ കോൺഫ്ലവർ ആണെങ്കിലും പാലാണെങ്കിലും ഒക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണതല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ആകെ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനത് ചേർക്കാൻ പോണ നമ്മുടെ ഈ ഫ്രഷ് ക്രീമാണ്. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഇത് ഇത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഇത് ടെട്രാ പാക്ക്. ഇത് നമുക്ക് എല്ലാ കടകളിലും കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമുക്കതൊന്ന് അത് മാത്രം നമുക്ക് അന്വേഷിക്കേണ്ടതുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പുഡിംഗ് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം ഇതുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ. നമ്മുടെ പുഡിംഗ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഈ ക്രീമും കൂടി അങ്ങോട്ട് ഫുള്ള് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പാക്കറ്റ് തന്നെ ഞാൻ ഫുള്ള് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ കുറുകി വരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു ക്രീം ഒഴിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ കൂട്ടി ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ അത് വേഗം അങ്ങോട്ട് കട്ടാവും. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ടും നമുക്ക് ഇപ്പോൾ എന്താണെന്നൊന്നും നമുക്കിത് എന്താണ് ചെയ്തേക്കണതെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണതെന്നൊന്നും ഗസ്റ്റുകൾക്കൊക്കെ ഭയങ്കര ഒരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. ഇത് ഈ ഒരു പുഡിംഗ് നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നു വെച്ചാൽ നമുക്കധികം സാധനങ്ങൾ ഇൻഗ്രീഡിയൻസൊക്കെ കുറവാന്ന് ഞാൻ പറഞ്ഞില്ലേ. മധുരം പോരാന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരല്പം കൂട്ടി മധുരം എടുക്കണം കേട്ടോ. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ നമുക്ക് കുറച്ച് മധുരം മതി നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറഞ്ഞ മധുരം ഇട്ടേക്കണത് ഇതിനകത്തേക്ക്. ഫ്ലെയിം ഓഫാക്കാം നമുക്ക്. ഈ ഒരു കൺസിസ്റ്റൻസി വരണം നമുക്കത് നമ്മുടെ പുഡിങ്ങിന്. എന്ന് വെച്ചാൽ അത് ഒരുപാട് തിക്കുമായി പോകാൻ പാടില്ല. മുറിച്ചെടുക്കണതല്ല, നമ്മളിങ്ങനെ പയ്യെ പുഡിങ് പോലെ തന്നെ കോരി കഴിക്കണതാണ് കേട്ടോ ഇത്. അല്ലാണ്ട് പീസാക്കിയെടുക്കണതല്ല, നമുക്കിതിങ്ങനെ കോരി കോരി കഴിക്കാവുന്ന വിധത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്യണത്.
നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഒന്ന് സെറ്റ് ചെയ്യാൻ പോകണം. നമ്മളിത് ബൗളിലേക്ക് ഇത് മാറ്റാം. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണേ കേട്ടോ. നമ്മൾ കുറച്ച് ബദാമും പിസ്തയും നട്ട്സൊക്കെ കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് നമുക്കിതൊക്കെ ഉണ്ടാക്കട്ടെ. ഞാൻ പിന്നെ ഇത് കയ്യിലുള്ളത് കൊണ്ട് ഞാനിതൊന്ന് ഇട്ടെന്ന് മാത്രം കേട്ടോ. നമുക്കിതൊന്ന് ഇതിനെ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടും കൂടി വെച്ച് ഞാനിതിൻ്റെ നടുക്ക് ഒന്ന് സെറ്റ് ചെയ്യണേണ്. നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു 3 മണിക്കൂറോളം സെറ്റാക്കി എടുക്കാം. ഇതാ നമ്മുടെ പുഡിംഗ് 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പുഡിംഗാണ് കേട്ടോ. ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. താങ്ക് യു.